ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചുമ വരാത്തവരായി ആരുമുണ്ടാകില്ല. ഇനിയും ചുമ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവരും ഒരിക്കലെങ്കിലും കഫ് സിറപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവാം. ഈ കഫ് സിറപ്പുകൾ എന്താണ്? പലപ്പോഴും ഓവർ ദ കൗണ്ടർ ഫാർമസികളിൽ നിന്നും മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും വളരെ കോമണായി ചുമ വരുമ്പോൾ വാങ്ങിച്ചുപയോഗിക്കുന്ന മരുന്നുകളാണ് കഫ് സിറപ്പുകൾ എന്ന് പറയും. ഈ കഫ് സിറപ്പുകൾ എല്ലാം ഒന്നാണോ? ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ഒരു കഫ് സിറപ്പ് തരൂ എന്ന് പറഞ്ഞ് വാങ്ങിക്കഴിക്കാവുന്നൊരു മരുന്നാണോ കഫ് സിറപ്പുകൾ എന്ന് പറയുന്നത്? തീർച്ചയായുമല്ല. ഒരു ഡോക്ടറിൻ്റെ നിങ്ങളെ പരിശോധിച്ചറിഞ്ഞ ശേഷം നിങ്ങൾക്ക് വേണ്ട മരുന്നാണെങ്കിൽ മാത്രമേ ഒരു കഫ് സിറപ്പ് നിർദ്ദേശിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾ വാങ്ങിച്ചുപയോഗിക്കാൻ പാടുള്ളൂ. കാരണം കഫ് സിറപ്പുകൾ പല രീതിയിലുണ്ട്. എക്സ്പെക്ടറൻറ്റ് കഫ് സിറപ്പുകൾ, അതായത് നിങ്ങൾക്ക് വെറ്റ് കഫ് ഉണ്ടെങ്കിൽ കഫം പുറത്തേക്ക് തള്ളാനായി ഉപയോഗിക്കാവുന്ന എക്സ്പെക്ടറൻറ്റ് കഫ് സിറപ്പുകൾ. അതുകൂടാതെ സപ്രസൻറ്റ് കഫ് സിറപ്പുകൾ. ഡ്രൈ കഫാണ് ഉള്ളതെങ്കിൽ, പോസ്റ്റ് നേസൽ ഡ്രിപ്പ് പോലുള്ള പ്രശ്നങ്ങളാണ്, അപ്പർ റെസ്പിറേറ്ററി കൺജഷൻ കാരണമുള്ള ചുമയാണെങ്കിൽ കഫ് സപ്രസൻറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. പിന്നീടുള്ളതാണ് ബ്രോങ്കോഡൈലേറ്റർ കഫ് സിറപ്പുകൾ. നമ്മുടെ സാൽബ്യൂട്ടമോൾ, ലിവോസാൽബ്യൂട്ടമോൾ പോലുള്ള മരുന്നുകൾ അടങ്ങിയ കഫ് സിറപ്പുകൾ. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള കഫ് സിറപ്പുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുമ്പോൾ ഇതിലേത് തരം കഫ് സിറപ്പാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ നിങ്ങളെ പരിശോധിച്ച് നിങ്ങളുടെ രോഗലക്ഷണങ്ങളെ തിരിച്ചറിഞ്ഞ് നൽകേണ്ട ഒരു മരുന്നാണ്. അതിനാൽ തന്നെ ഒരിക്കലും ഓവർ ദ കൗണ്ടർ ഫാർമസികളിൽ നിന്നോ മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ നിങ്ങൾ കഫ് സിറപ്പുകൾ വാങ്ങി ഉപയോഗിക്കരുത്. ആരംഭദിശയിൽ തന്നെയുള്ള ഗുരുതരമായ രോഗങ്ങളുടെ ലക്ഷണമാകാം ഒരു പക്ഷേ ചുമ എന്നുള്ളത്. അതിനാൽ തന്നെ ചുമയുള്ളപ്പോൾ അത് വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറെ സമീപിച്ച് ശരിയായ ചികിത്സ തേടാൻ ശ്രമിക്കുക.